എന്നും രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു 10-12 പ്രാവശ്യം തുമ്മുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? അതോടൊപ്പം തന്നെ ഈ കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില്, മേലെണ്ണാക്ക് ചൊറിച്ചില്, മൂക്കൊലിപ്പ് എന്നിവ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അലർജിക് റൈനൈറ്റിസ് ആയിരിക്കാം. ഇനി പലരുടെയും ധാരണ ഈ അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത് എന്നാണ്. ബട്ട് ആക്ച്വലി അങ്ങനെയല്ല. നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി ഓവറായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നത്. ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയും. ഇനി ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിനെ എഫക്റ്റ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 2-3 ദിവസത്തിൽ കൂടുതൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ വരികയാണെങ്കിലോ തീർച്ചയായും നിങ്ങൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം.